അവനവന് ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്. ഫോർട്ട് കൊച്ചിയിൽ KL43 ടാക്സി ഡ്രൈവർ സൊസൈറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. പശ്ചിമ കൊച്ചിയിലെ 300ഓളം വരുന്ന ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ KL43 കൊച്ചി ടാക്സി ഡ്രൈവർ സൊസൈറ്റിയുടെ ഫോർട്ട് കൊച്ചി പട്ടാളത്ത് ആരംഭിച്ച ഓഫീസ് KJ മാക്സി MLAയും വെബ്സൈറ്റ് ഉദ്ഘാടനം കൊച്ചി നഗര പ്രതിപക്ഷ നേതാവ് ആന്റണി കുരുത്തറ നിർവഹിച്ചു. സഹകരണ സംഘത്തിന്റെ പ്രവർത്തന കൂട്ടായ്മയും തൊഴിൽ മേഖലയിൽ നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത്തരം മേഖലകളിൽ തൊഴിലാളികളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ ഓൺലൈനിലൂടെയാണ് പ്രധാനമായിട്ട്. ഇപ്പോൾ എല്ലാ രംഗത്തും ഓൺലൈനാണ്. നേരിട്ട് ഉള്ള സംവിധാനം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. പണ്ടൊക്കെ ഞങ്ങൾക്ക് ചെറുപ്പം തോപ്പിൽ ടാക്സി സ്റ്റാൻഡുണ്ട്, ഫോറൻ ടാക്സി സ്റ്റാൻഡുണ്ട്. സ്റ്റാൻഡിൽ പോയിട്ട് വണ്ടി വിളിക്കുന്ന സംവിധാനമായിരുന്നു. കാലത്തിൻ്റെ മാറ്റം അനുസരിച്ച് പുതിയ മേഖലയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മുടെ മുമ്പിൽ. അതിനുശേഷം ഡ്രൈവർമാർ ഏതാണ്ട് 10 ഡ്രൈവർമാർ അതിലും മിക്ക ബൈജു അടക്കം ഞങ്ങളുടെ പോകുന്ന ആളുകളാണ്. ഇയാൾ ഒരുപാട് ആൾക്കാർ ഇടുക്കിയെന്നുള്ള കട്ടപ്പനയിലുള്ള പിള്ളേരാണ് കൂടുതൽ വന്നത്. കട്ടപ്പനയിൽ നിന്നുള്ള ഒരുപാട് ഡ്രൈവർമാർ നമ്മുടെ കൊച്ചിയിലുണ്ടായിട്ടുണ്ട്. അവരിപ്പം ഇവിടെ സ്റ്റെക്ക് ചെയ്തൊന്നിരിക്കുന്നത്. അവർ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്കൊരു വഴി കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ പലരും ലൈസൻസ് എടുത്തതിന് വന്നു കഴിഞ്ഞിട്ട് ഓടിക്കാൻ പ്രാക്ടീസ് ഇല്ലാത്ത ആൾക്കാർ 2 കൊല്ലം 3 കൊല്ലമൊക്കെ ലൈസൻസ് എടുത്ത വന്ന ആളുകൾ ചില ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ ഞങ്ങൾ തന്നെ അവരെ ഗൈഡ് ചെയ്ത് കൊടുക്കും. ചില വണ്ടികൾ ആക്സിഡൻ്റ് ആവും. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഓടിച്ചാൽ മാത്രമേ ഇതിനൊരു ബെനിഫിറ്റ് ഉള്ളൂ. ഒരു തട്ടാമുട്ടാ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത്രയും ദിവസം മാസങ്ങളോടെയും കാശ് പോകും. മുമ്പ് ഒരു 10 കൊല്ലം മുമ്പൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു 60,000 രൂപ ടാർഗറ്റ്. സൊസൈറ്റിയുടെ പ്രസിഡന്റ് ദിലീപ് ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ കൗൺസിലർ ഷൈനി മാത്യു, സെക്രട്ടറി ജിസ്മോൻ TY, ദീപക് KC, ഷബീർ AA, ജിജു ജോർജ്, രാഹുൽ KR, അതുൽ ജാക്സൺ, ടിബിൻ തോമസ്, സുധീർ യൂസഫ്, തൻസീർ AA, ജോഫിൻ ജോസഫ്, അജിത് മോഹൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊച്ചി.